കരസ്പർശം, ആതുര ശുശ്രൂഷകരുടെ ജീവിതാനുഭവങ്ങൾ. കരസ്പർശം, നിർവഹണം ഡി കെ വയനാട്. നമസ്കാരം ശ്രോതാക്കളെ, കരസ്പർശത്തിന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പുൽപ്പള്ളി സ്വദേശിയായ ജേസ്ന ജിബിനാണ്. ജേസ്നയുടെ നഴ്സിംഗ് പ്രൊഫഷനിലെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ജേസ്ന. നമസ്കാരം. എത്ര കാലമായി ഈ നഴ്സിംഗ് ഫീൽഡിലേക്ക് വന്നിട്ട്? ഞാൻ പഠിച്ചിപ്പോ ഇറങ്ങിയിട്ട് 6.5 വർഷം കഴിഞ്ഞു. ജോലി ചെയ്യുന്നു, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലില് വർക്ക് ചെയ്യാണ്, കാർഡിയോളജി വിഭാഗത്തില്. പഠിച്ചിറങ്ങി ഈ ഒരു 6.5 വർഷവും ബേബി മെമ്മോറിയലിൽ തന്നെയായിരുന്നോ? അതെ, പഠിച്ചിറങ്ങി ഉടനെ തന്നെ പോയിട്ടുണ്ടായിരുന്നു ബേബിയിലേക്ക്. അവിടെ ഇപ്പോ കണ്ടിന്യൂസ് ആയിട്ട് 6.5 വർഷം ആകുന്നു. കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ സർജറി കഴിഞ്ഞു വരുന്ന പേഷ്യൻസ് ഉണ്ട്, സിസിയു ഉണ്ട്, കാത്ത് ലാബ് ഉണ്ട്, ഇതിലേത് വിഭാഗത്തിലാണ് വർക്ക് ചെയ്യുന്നത്? കാർഡിയോളജി വാർഡിലാണ്. വാർഡ് എന്ന് പറയുമ്പോൾ അവിടെ കാർഡിയാക് പേഷ്യൻസും, അതായത് കാർഡിയാക് തോറാക്സി, അതായത് സർജറി പേഷ്യൻ്റ്, ബൈപ്പാസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻ്റ് കിടക്കുന്ന ഐസിയുലും വർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഐസിയിലാണ് ജോലി ചെയ്യുന്നത്? ഐസിയില് ചില സമയങ്ങളിൽ അവിടെ പോകാറുണ്ട്, ചില ദിവസങ്ങളിൽ ഷിഫ്റ്റ് വരുമ്പോൾ മാറുമ്പോൾ പോകാറുണ്ട്, അവസ്ഥ വരാറുണ്ട് സ്റ്റാഫ് കുറയുമ്പോഴും. കാർഡിയോളജി വിഭാഗത്തിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പ്രത്യേകം എന്തെങ്കിലും ട്രെയിനിങ് ആവശ്യമുണ്ടോ? കാർഡിയോളജി വിഭാഗത്തിൽ എന്ന് പറയുമ്പോൾ പെട്ടെന്നായിരിക്കും, നമ്മൾ സാധാരണ ഒരു വാർഡിൽ വർക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു എന്താ പറയുക, പ്രത്യേക ഒരു ടെൻഷൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഒരു കാർഡിയാക് പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ ഒരു കാർഡിയാക് അറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വരുന്നതാണ്. അപ്പം നമ്മൾ അതെ ഒരു അലേർട്ടായിരിക്കണം, ഏത് നിമിഷം എന്ത് സംഭവിക്കാം എന്നുള്ള രീതിയിൽ. വെറുതെ ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വരുമ്പോൾ പുള്ളി ചിലപ്പോൾ അല്ലേ? അതെ, എനിക്ക് പല അവസ്ഥയിലും ഉണ്ടായിട്ടേക്കുന്ന ഒരു അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബാത്റൂമിലേക്ക് സ്റ്റേബിളായിട്ട് നടന്നു പോയ പേഷ്യൻ്റ് പെട്ടെന്നായിരിക്കും ബൈസ്റ്റാൻഡർ വന്ന് വിളിക്കുക, അമ്മ അനങ്ങുന്നില്ല അവിടെ തന്നെ ഇരിക്കുവാണ്, അങ്ങനെ ഒരു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തന്നെ ഒരു ഷോക്കായിപ്പോവും, എന്ത് ചെയ്യണം, അങ്ങനെ ഒരു 2-3 കേസിലൊക്കെ നമുക്ക് അറിയില്ല. അങ്ങനെ സീനിയേഴ്സിൻ്റെ ഇതിലാണ് ഇരുന്നത്. പിന്നെ അവർ ചെയ്യുന്നത് കണ്ട് പഠിച്ചു, പെട്ടെന്ന് തന്നെ പഠിച്ചു എടുത്ത് ഇങ്ങനെ. പിന്നെയുള്ള ദിവസത്തിൽ നമ്മളാണ്. പിന്നെ എനിക്ക് താഴേക്ക് ജൂനിയേഴ്സ് പെട്ടെന്ന് അവർ എന്ന് വെച്ചാൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ സീനിയേഴ്സുള്ള എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ അവരെല്ലാം പുറത്തേക്ക് പോകും. അപ്പം നമുക്ക് പിന്നെ വരുന്നത് പഠിച്ചിറങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അപ്പം നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം, നമ്മൾ ഈ ടെൻഷൻ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം വേണ്ടത് പഠിച്ചെടുക്കും. എത്ര സമയമെടുത്തു, എത്ര വർഷം അല്ലെങ്കിൽ എത്ര മാസങ്ങൾ എടുത്തു ജോയ്സിനേക്ക് ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ? അങ്ങനെ സമയം എന്നല്ല, ഒരു ഞാൻ അവിടെ എത്തി ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ 2-3 കേസ് കണ്ടിട്ടുണ്ട്. ആ ഒരു ഞാൻ പഠിച്ചെടുത്തു ഇങ്ങനെ. അപ്പോൾ അതിനുശേഷം ആ ഒരു മാസത്തിന് ശേഷം ഞാനും എന്നുവെച്ചാൽ അവിടെ വാർഡിലാണെങ്കിലും നമുക്ക് സീനിയേഴ്സ് ഇല്ലാത്തൊരവസ്ഥ വരാറുണ്ട്. പെട്ടെന്ന് ലീവൊക്കെ ആയിട്ട് അവർ വീട്ടിൽ പോയി എന്തെങ്കിലും സാഹചര്യത്തിൽ വരാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ സീനിയർ ഡ്യൂട്ടി എടുക്കേണ്ട വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ പഠിച്ചെടുത്തു. പെട്ടെന്നൊരു പേഷ്യൻറ്റിന് കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? നമുക്കൊരു പിന്നെ അവിടെ തന്നെ കോളിംഗ് സിസ്റ്റം ഉണ്ട്, എന്ന് വെച്ചാൽ കോഡ് ബ്ലൂ, കോഡ് RRT അങ്ങനെ ഒരു ടീമുണ്ട്. പെട്ടെന്ന് ചെന്ന് നമ്മൾ വൈറ്റൽസ് നോക്കി, അതിന് RRT ആണെങ്കിലും കോഡ് ബ്ലൂവിനാണെങ്കിലും വൈറ്റൽസിൻ്റെയും സാച്ചുറേഷനെയും അങ്ങനെ നോക്കി നമുക്ക് പേഷ്യൻറ്റിനെ തരംതിരിച്ചെടുക്കാം. കാർഡിയക് പേഷ്യൻ്റ് കൂടുതലും കാർഡിയ ബ്ലൂ ആണ് വിളിക്കുക. കോഡ് ബ്ലൂ വിളിച്ച് പേഷ്യൻറ്റിനെ വേഗം വിളിക്കുമ്പോഴത്തെ ED എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സ്റ്റാഫും അതിൻ്റെ എക്യുപ്മെൻറ്റ്സും ആയിട്ട് അവർ വരും. പിന്നെ അവർ അതിൽ കൂടെ ഒരു ഡോക്ടേഴ്സ് ഉണ്ടാവും, പിന്നെ അവരായി, പിന്നെ അവർ നമ്മൾ കാർഡിയക് ഡോക്ടേഴ്സുമായി ഡിസ്കസ് ചെയ്ത് പേഷ്യൻ്റ് എത്രയും വേഗം ഐസിയിൽ എത്തിക്കും. RRT കോഡ് ബ്ലൂവും തമ്മിൽ എന്താണ് വ്യത്യാസം? RRT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പേഷ്യൻ്റ് എന്ന് വെച്ചാൽ എന്താ പറയുക, അത്രയ്ക്ക് സിക്കായി പേഷ്യൻ്റ്, അപ്പോൾ നമുക്ക് എങ്ങനെ എന്താ എമർജൻസി കെയർ ആണ് കൊടുക്കേണ്ടത്. ബ്ലൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി കാർഡിയക് അറസ്റ്റ് അടിച്ചു പേഷ്യൻ്റ്, വൈറ്റൽസ് എല്ലാം ഇതായി. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ കാർഡിയക് ഐസിയിലേക്കാണ് ബ്ലൂ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കുക. RRT വിളിച്ച് ഇറക്കുന്നത് പേഷ്യൻ്റ് മെഡിക്കൽ ഐസിയിലേക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു വ്യത്യാസം. 6 വർഷങ്ങൾക്ക് മുമ്പ് നഴ്സിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ മനസ്സിൽ ഇങ്ങനെ ഒരു ഹൃദയത്തിൻ്റെ വിഭാഗമായിട്ട് ജോലി ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഒന്നുമില്ല, ഹോസ്പിറ്റലിൽ ജസ്റ്റ് പോകുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലാതെ എന്താ പറയുക റിലേറ്റീവ്സൊക്കെ നഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി കാണുന്ന ഒരു ട്രേ പിടിച്ച് അങ്ങോട്ട് നടക്കുന്നു, അങ്ങനെ ഒരു ഇത് അത്രയും ആ ഒരു ഇതുള്ളൂ. പിന്നെ ഉണ്ട് മനസ്സിൽ പഠിച്ച് നഴ്സിംഗ് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു ജോലി കിട്ടും, അത് സാലറി കുറവോ കൂടുതലോ വിദേശത്ത് പോകുക അതിൻ്റെ അല്ല, എന്താണെങ്കിലും ഒരു ജോലി ഉറപ്പാണ്. ഒരു ക്ലിനിക്കിൽ കയറിയാൽ പോലും അപ്പോൾ വീട്ടിലത്തെ ബാധ്യതകളെല്ലാം വെച്ചാൽ അതുകൊണ്ടാണ് നഴ്സിംഗ് എടുക്കാൻ തന്നെ കാരണം.
പിന്നെന്ന് വെച്ചാല് എന്താ പറയാ, ഹൃദയത്തിന്റെ ഭാഗം അങ്ങനെയൊന്നും ഓർത്തിട്ടല്ല എടുത്തത്. ആദ്യം ഞാൻ അവിടെ ചെന്ന് കയറിയപ്പോൾ എനിക്ക് മെഡിക്കൽ സർജിക്കൽ വാർഡാണ് കിട്ടിയത്. ഇവിടെ വിനായകയിലാണ് പഠിച്ചത് ബത്തേരി. അപ്പൊ അവിടെ പഠിച്ചിറങ്ങി ഒരു മാസം അവിടെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഗൈനക്കിലായിരുന്നു. അങ്ങനെ ഇന്ന ഇതിൽ നിൽക്കാം അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്നു ഒരു സാഹചര്യത്തിൽ കാർഡിയക് വാർഡിലേക്കായി, അവിടെ നിൽക്കുന്നു. ഇനി കാർഡിയാക് വാർഡ് വിട്ട് മറ്റു വാർഡുകളിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതോ ഇപ്പോൾ ഉള്ള അതേ വാർഡിൽ തന്നെ തുടരണമെന്നാണോ ആഗ്രഹം? എനിക്ക് കാർഡിയാക് വാർഡിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹം. എന്ന് വെച്ചാൽ എല്ലാ കേസുകളും വരാറുണ്ട്. പിന്നെന്താ പറയുക, എല്ലാം പഠിക്കാം. ബൈപ്പാസ് സർജറി കഴിഞ്ഞ പേഷ്യൻറ്റിനെയും കാർഡിയാക് തൊറാക്സിക്കും കൂടെ പഠിക്കാൻ പറ്റുന്നുണ്ട്. അവിടെ തന്നെ നിൽക്കാനാ താല്പര്യം. എപ്പോഴെങ്കിലും വിദേശ രാജ്യത്ത് ജോലി ചെയ്തതിനെ കുറിച്ച് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഉണ്ട്, പല രീതിയിൽ. കാരണം ഹസ്ബൻഡ് ആണെങ്കിലും ദുബായിലാണ്, അപ്പോൾ ഞാനിവിടെ മോളിങ്ങനെ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തായിട്ടാണ്. അപ്പോൾ അതുമല്ല, വീട്ടിലേക്ക് കുറച്ച് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സമ്പാദിക്കണം. ഒരു എന്താ പറയുക, കെയറിങ് മറ്റുള്ളവർക്കൊരു കൈത്താങ്ങാകുക, അതിനപ്പുറം നമുക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് കൂട്ടാം, എന്താണല്ലോ എല്ലാവരുടെയും ഒരു ലക്ഷ്യം. അപ്പോൾ എന്താണെങ്കിലും വിദേശത്ത് പോകണം എന്നുണ്ട്, പോകണം, എല്ലാവരും ഒരുമിച്ച് ഒന്ന് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വിദേശത്ത് പോകണം എന്നുള്ളതാണോ അതോ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതാണോ ശരിക്കുള്ള ആഗ്രഹം? അതിപ്പോൾ പറയുകയാണെങ്കിൽ പഠിച്ചത് വിദേശത്തേക്ക് പോവുകയാണ്. എനിക്കിപ്പോൾ ദുബായിലേക്കാണല്ലോ എക്സാം ഡി എസ് സി ഇപ്പോൾ എഴുതുകയാണെങ്കിൽ എനിക്കിപ്പോൾ അതിന് എൻ്റെ പോയി ഒരു കുറച്ച് നാളുകളിൽ മോളേയും കൊണ്ടാകാം. പിന്നെ ഹസ്ബൻഡ് അവിടെ സെറ്റിൽഡ് ആയതുകൊണ്ട് നമുക്ക് അവിടെ സെറ്റിൽഡ്. അപ്പം എനിക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, വിദേശത്ത് ജോലി എടുക്കുക അങ്ങനേനെക്കാട്ടുള്ള ആഗ്രഹം ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, അത്രയേ ഉള്ളൂ. നഴ്സുമാരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇപ്പോൾ ജെയ്സന സൂചിപ്പിച്ചത്. ഒരുപാട് നഴ്സുമാർ വീടും കുടുംബവും ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകേണ്ടി വരുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിലേക്ക് അവരെത്താനുള്ള കാരണം നമ്മുടെ നാട്ടിലെ ആവശ്യത്തിന് ശമ്പളം, അവർ അർഹിക്കുന്ന ശമ്പളം കിട്ടാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇപ്പോഴും കോടതി ഉത്തരവ് നിലവിലുള്ളപ്പോൾ തന്നെ നമുക്ക് അർഹിക്കുന്ന സാലറി കിട്ടാത്തതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ട്. കാരണം നമുക്ക് നമ്മുടെ ഇവിടെ എന്താ പറയുക, കേരളത്തിൽ ഇത് നടക്കാത്തതെന്ന് വെച്ചാൽ മെയിൽ സ്റ്റാഫിന് കൂടുതൽ അവർ എടുക്കാറില്ല. മെയിൽ സ്റ്റാഫ് എന്ന് വെച്ചാൽ മുന്നോട്ട് ഇറങ്ങി അവർ പ്രവർത്തിക്കുമ്പോൾ തന്നെ അവർക്ക് നമ്മൾ ലേഡീസ് ഇറങ്ങുന്ന പോലെയല്ല. അപ്പോൾ ആ ഒരു ഇതുണ്ട്. പിന്നെ എല്ലാവരുടെയും ഒരു ആഗ്രഹം പുറത്തു പോവുക ജയിക്കാന്ന് വെച്ചാൽ സാലറി തന്നെയാണ്. ഇവിടുത്തേന് ഇരട്ടിന്നല്ല, എത്രയും പറയാ, ഒരു മൂന്ന് മടങ്ങ് ഇരട്ടിയെങ്കിലും സാലറി ഒരു ചെറിയൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ തീരെ കുറവാണ്. എല്ലാവർക്കും ഒരാഗ്രഹം എന്ന് വെച്ച് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കണം, നമ്മൾ ഒരുമിച്ച് ജീവിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരിക്കലും പറ്റാറില്ല. ഒരാഘോഷം വന്നാൽ പോലും പിന്നെ നമ്മൾ അവിടെ അങ്ങനെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഹിന്ദു ക്രിസ്ത്യൻസ് എല്ലാവർക്കും ആ ഒരു ഇതിൽ തരംതിരിച്ച് കൊടുത്ത് അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് ലീവിന് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ആണെങ്കിൽ ക്രിസ്ത്യൻസിന് കൊടുക്കും, ഓണം അങ്ങനെ, വിഷുവിന് അങ്ങനെ അങ്ങനെ കൊടുക്കും. അപ്പോൾ എന്താ പറയുക, ഇപ്പം പിന്നെ എല്ലാവർക്കും ഉണ്ട്, ഓണമുണ്ട്, എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ നമുക്ക്, ഞാനൊക്കെ പഠിക്കാൻ തുടങ്ങി, പഠിക്കാൻ പോയ ആ ഒരു കാലത്ത് ഒരു ദിവസമൊക്കെ ലീവിനൊക്കെ ഓണത്തിനൊക്കെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ജോലി ചെയ്യാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ക്രിസ്തുമസിന് അങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് ഇരിക്കാം. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും പറ്റാറില്ല. ലീവിനെ കുറിച്ച് പറയുമ്പോൾ കോവിഡ് സിറ്റുവേഷൻ ആണ്. പലപ്പോഴും ഏതെങ്കിലും ഒരു പോസിറ്റീവ് പേഷ്യൻറ്റുമായിട്ട് നമ്മൾ ഇടപഴകേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ രണ്ടാഴ്ചയോ അതിൽ കൂടുതലോ ചിലപ്പോൾ നമ്മൾ ക്വാറന്റൈനിൽ പോകേണ്ടി വരാം. അപ്പോൾ ദിവസവും പേഷ്യൻസുമായിട്ട് ബന്ധപ്പെടുന്നവരാണ് നിങ്ങൾ. ജെയ്സനെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് കോവിഡ് സിറ്റുവേഷനെ അവർ മാനേജ് ചെയ്യുന്നത്? കോവിഡ് പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു വാർഡുണ്ട്, ഒരു ഐ സി ഉണ്ട്. അതിൽ ഒരു ലിഫ്റ്റ് എപ്പോഴും അവർക്ക് വേണ്ടി ഒഴിച്ചിട്ടേക്കുവാണ്. അപ്പോൾ അതിലാണ് കോവിഡ് പേഷ്യൻറ്റിന് പോസിറ്റീവ്, അതായത് ടെസ്റ്റ് ഉണ്ട്, ടെസ്റ്റ് പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ആ ലിഫ്റ്റിലാണ് പേഷ്യൻറ്റിനെ കൊണ്ടുപോകുന്നത്. അവിടെ പിന്നെ പേഷ്യൻറ്റിൻ്റെ കൂടെ കൺസെൻറ്റ് എടുത്ത് പേഷ്യൻറ്റിന് അവരുടെ ബൈസ്റ്റാൻഡർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം എഴുതി കൊടുത്ത് അവിടെ നിൽക്കുക അവരുടെ ഒപ്പം. എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ പകരുന്ന രോഗമാണ്, അങ്ങനെ എനിക്ക് നിൽക്കാൻ താല്പര്യമാണ്, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് ബൈസ്റ്റാൻഡർക്ക് ഒരാൾക്ക് കൂടെ നിൽക്കാം. അവർ പോസിറ്റീവ് എന്ന് വെച്ചാൽ പത്താമത്തെ ദിവസമാണ് പേഷ്യൻറ്റിനെ റിപ്പീറ്റ് ടെസ്റ്റ് ചെയ്യുന്നത്. നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ഡിസ്ചാർജ്, ഇപ്പോൾ ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റിനെ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യിക്കാറുണ്ട്. അവരും പറയാറുണ്ട്, ഇൻഷുറൻസ് ഒക്കെയുള്ള പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ അവരും പറയാറുണ്ട് ഞങ്ങൾ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്, ശരിക്കും മാറിയിട്ട് പോയാൽ മതിയെന്ന്. അപ്പം ബൈസ്റ്റാൻഡ് പോകുന്നതിന് മുമ്പ് ബൈസ്റ്റാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആണെങ്കിൽ അവരെയും കൂടെ വിടും. പിന്നെ ഫുഡും ബാക്കി എല്ലാ കാര്യങ്ങളാണെങ്കിലും എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഉണ്ട്, അതിനുള്ള പി ആർ ഒസും എല്ലാം ഉണ്ട്. നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി, ആ ലിഫ്റ്റിൽ തന്നെ നമുക്ക് കൊടുത്തു വിടും സാധനങ്ങൾ. അത് അവർ അറ്റൻഡറുണ്ട്, അറ്റൻഡറുകൊണ്ട് അവരുടെ റൂമിൻ്റെ മുമ്പിൽ വെച്ചോളും, അവർക്ക് കൊണ്ടേ കൊടുത്തോളും. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും, അതുപോലെ കോളിംഗ് സിസ്റ്റം ഉണ്ട് ആ റൂമുകളിലെല്ലാം. ഇപ്പോൾ വിളിക്കുന്ന നഴ്സ് സ്റ്റേഷനിലാണെങ്കിലും
നമുക്ക് കേട്ടാൽ ഏതൊരു നമ്പറാന്ന് കണ്ടാൽ അങ്ങോട്ടേക്ക് പോയി നമുക്ക് അവര് ഹെൽപ്പ് ചെയ്യാം. എന്തിനാന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ജെയ്സനയുടെ ഡിപ്പാർട്ട്മെന്റിൽ ഇത്തരം പേഷ്യൻസ് വരികയോ അല്ലെങ്കിൽ ജെയ്സനയ്ക്ക് അത്തരം ഒരു പേഷ്യൻറ്റിനെ മാനേജ് ചെയ്യേണ്ടിയോ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അതും പ്രത്യേകിച്ച് അങ്ങനെ ഒരു പേഷ്യൻറ്റിന് അസുഖമുണ്ടെന്ന് അറിയാതെ മാനേജ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? തീർച്ചയായും. എനിക്ക് പിന്നെ കാർഡിയാക്ക് ഐ സിയിൽ നിന്നൊരു പേഷ്യൻ്റ് വന്നു. അപ്പോൾ കാർഡിയാക്ക് പേഷ്യൻ്റ് വരുമ്പോൾ ആദ്യം മെഡിക്കൽ ഐ സിയോ പോയി ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആയതിനു ശേഷം ആൻജിയോ ചെയ്തു, പേഷ്യൻ്റിന് ആൻജിയോ പ്ലാസ്റ്റ് ചെയ്തു. പേഷ്യനെ രണ്ട് ദിവസത്തെ ഐ സിയുയിൽ കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് നമ്മുടെ വാർഡിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടു ദിവസം വാർഡിൽ നിന്ന് പോയി വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പേഷ്യൻറ്റിനും അതുപോലെ ബൈസ്റ്റാൻഡർ, അവരുടെ നേഴ്സിംഗ് സൂപ്രണ്ടൻ്റ് ആണ് ബൈസ്റ്റാൻഡർ ആ പേഷ്യൻറ്റിൻ്റെ വൈഫ്, അവർ ഡോക്ടറെ വിളിച്ച് നേരിട്ട് പറഞ്ഞു. അവരാണ് നമ്മളായിട്ട് നല്ല കൂട്ടായിരുന്നു. എന്നിപ്പോൾ വിളിച്ച് പറഞ്ഞു, പിന്നെ ഇങ്ങനെ എനിക്ക് പോസിറ്റീവ് ആണ് സാർ, അങ്ങനെ വരുവാണെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റാഫിനോടും അതുപോലെ ഡോക്ടേഴ്സിന് റൗണ്ട്സിന് വരുന്നുണ്ടല്ലോ അവരോടും ഒന്ന് കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കേണ്ട കാര്യം വന്നില്ല, അപ്പോഴത്തേക്ക് ആ ഒരു ദിവസത്തിൻ്റെ ഒരു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെ കോൾഡോ ത്രോട്ട് പെയിൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കുറേയൊക്കെ കോവിഡ് വരാതെ പോകുന്നത് നമ്മുടെ ഭാഗ്യം കൊണ്ടൊക്കെയാണല്ലേ? അത് സത്യമായിരിക്കും. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ എനിക്കൊക്കെ വന്നു പോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. കുറേ ഇൻഫെക്ഷൻ്റെ എല്ലാം കൂടെ നമുക്കത് വരാൻ പറ്റുന്ന വരാത്തയാണോന്ന് അറിയത്തില്ല. ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് ടെസ്റ്റ് ചെയ്യാൻ പല മാർഗങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള ടെസ്റ്റുകളുണ്ടെന്നൊന്ന് പറയാമോ? അത് ആൻറ്റിജൻ ഉണ്ട്, ട്രൂനാട്ട്, RT-PCR ഉണ്ട്. അതിലിപ്പോൾ കൂടുതൽ എല്ലാവരും ചെയ്യുന്നത് ആൻറ്റിജൻ ആണ്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാം നമുക്ക്. പിന്നെ RT-PCR ആണ് ഏറ്റവും ലേറ്റ് ആയിട്ട് അറിയുന്നത്. മറ്റേ ട്രൂനാട്ട് ആകുമ്പോൾ ഒരു 4-5 hours ഒക്കെ എടുക്കും. അപ്പോൾ കൂടുതൽ എല്ലാവരും തന്നെ ചെയ്യുന്നത് ആൻറ്റിജൻ ടെസ്റ്റാണ് ചെയ്യുന്നത്. ജേസന് 6.5 വർഷത്തെ എക്സ്പീരിയൻസുമായിട്ടാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ജേസനയുടെ നഴ്സിംഗ് പ്രൊഫഷൻ ഈ ഒരു ജീവിത കാലഘട്ടത്തിൽ നഴ്സിംഗ് പ്രൊഫഷനിലേക്ക് വന്നതിന് ശേഷം ഓരോ ദിവസവും ആശുപത്രി പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഏതെങ്കിലും ഒരു മറക്കാനാവാത്ത അനുഭവം നമ്മുടെ റേഡിയോ മാറ്റിലെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ? മറക്കാനാവാത്ത അനുഭവം എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ഓടിയിരുന്നത് ഒരു പേഷ്യൻ്റ്, ഒരു 25 വയസ്സുള്ള ഒരു മുസ്ലിം പേഷ്യൻ്റാണ്. പേഷ്യൻ്റെ പേര് എന്താ സലീം എന്നാണ് പേഷ്യൻ്റെ പേര്. അവൻ ഇങ്ങനെ ചേട്ടൻ്റെ കല്യാണത്തിന്, അവൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിന് ഗൾഫിലായിരുന്നു വന്നു. റിലേറ്റീവ്സിനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോയി വരുന്ന വഴിക്ക് അവനൊരു ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ ഇത്ര സമയമായിട്ട് അവനെ കാണാഞ്ഞിട്ട് അവൻ്റെ ബ്രദറും പിന്നെ റിലേറ്റീവ്സോട് അന്വേഷിച്ച് എവിടെയും കണ്ടില്ല. അങ്ങനെ ബ്രദർ അന്വേഷിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കൊക്ക പോലത്തെ ഒരു സ്ഥലത്തുനിന്ന് അവനെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞ് നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവന്നു, വാർഡിലല്ല ഐ സിയിൽ കൊണ്ടുവന്നു. എത്രയോ നാള്, 2 മാസമായിട്ട് ഐ സി തന്നെ കിടന്നു. പിന്നീട് സാറ് പറഞ്ഞു, സാറ് ന്യൂറോ സർജൻ ആയിരുന്നു, സാറ് പറഞ്ഞു കിടത്തിയിട്ട് കാര്യമില്ല കൊണ്ടുപോയിക്കോ, അവരോട് ഒത്തിരി പറഞ്ഞു. പക്ഷെ ആ ഉമ്മ അത്രയ്ക്ക് ദൈവവിശ്വാസം ഇതുകൊണ്ട് ആ ഉമ്മ പറഞ്ഞില്ല, എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ല, ഇവിടെ തന്നെ കിടത്തുമെന്ന്. അങ്ങനെ പേഷ്യൻ്റ് ഞങ്ങളുടെ വാർഡിലേക്ക് കയറ്റി വിടുകയാണ് പേഷ്യനെ. അങ്ങനെ വന്ന് ആദ്യമൊന്നും പേഷ്യൻ്റ് ജീവൻ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പിന്നീട് ചെറുതായിട്ടൊക്കെ റെസ്പോൺസ് ചെയ്യാൻ തുടങ്ങി. പേഷ്യൻ്റ് നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാനെല്ലാം തുടങ്ങി. എന്നിട്ട് നമ്മൾ നല്ലൊരു ഒരു സഹോദരനെ പോലെ തന്നെ കണ്ടു. പിന്നെ ഡിസ്ചാർജായി പോകാൻ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ കുറച്ചൊക്കെ ബെറ്ററായി. എന്നുവെച്ചാൽ നടക്കുമോ അങ്ങനെയൊന്നും നമ്മൾ തിരിച്ച് അവൻ ഒരിക്കലും നടന്നു വരുമെന്ന് അങ്ങനെ പ്രതീക്ഷിക്കുകയോ ചെയ്തില്ല. അവിടെ തന്നെ കിടന്ന് അങ്ങനെ ആവുമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അങ്ങനെ കുറേ ഫിസിയോതെറാപ്പി എല്ലാം കൊടുത്ത് ഒരു ദിവസം ഒരു ഈവനിങ് ടൈമിൽ അവർ ഡിസ്ചാർജായി പോയി. ഒരു 6 മാസത്തിനെല്ലാം ശേഷം തിരിച്ച് ഒരു ആൺകൊച്ചും ഒരു ഉമ്മയും കൂടെ നടന്നു വരിക. ഉമ്മേനെ പിടിച്ചാവാൻ നടന്നു വരുന്നത്. എന്നിട്ട് ഉമ്മേനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ വന്ന് ചോദിക്കുക ഇവനെ മനസ്സിലായോന്ന്. അപ്പോൾ അറിയില്ല, സലീം എന്നാണ് നമ്മൾ 35 കിടന്ന പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെ ലഡു എല്ലാം കൊണ്ടാണ് അവർ വന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു. വെച്ചാൽ ഒരിക്കലും വിചാരിച്ചില്ല അങ്ങനെ അവൻ തിരിച്ചു വരുമെന്ന്. അങ്ങനെ അവൻ പറഞ്ഞു, ഇനി ഞാൻ വരുമ്പം ഉമ്മേനെയും ഏട്ടനെയും ഏട്ടത്തീനെയും കൂട്ടിയിട്ട് കാറിൽ ഡ്രൈവ് ചെയ്ത് വരും, എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്, അത് ഞാൻ ഇവിടെ കിടന്ന് കാണിച്ചതെല്ലാം ഉമ്മ പറയാറുണ്ട് എന്നെല്ലാം പറഞ്ഞു. മറക്കാനാവാത്തതെന്ന് വെച്ചാൽ അത്രയ്ക്ക് മറക്കാനാവാത്ത അനുഭവം. ഒരു സ്വന്തം കൂടപ്പിനെ പോലെ ആണ് നിങ്ങൾ പലപ്പോഴും പേഷ്യൻസിനെ നോക്കാറുള്ളത്. ചിലർ നന്ദി പറഞ്ഞു പോകും, ചിലർ നന്ദി മനസ്സിൽ ഒളിപ്പിച്ചിട്ട് പോകും, ചിലർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ചിലർ ഇതുപോലെ തിരിച്ചു വരും. അപ്പോൾ കേൾക്കുന്ന ശ്രോതാക്കളിൽ പലർക്കും അവരുടെ ജീവിതത്തിലും ഓരോ ആശുപത്രി അനുഭവങ്ങളുണ്ടാകും. അവരെ ശുശ്രൂഷിച്ച നേഴ്സുമാരെയും ഡോക്ടർമാരെയും അവരും ഇതുപോലെ നന്ദിയോടെ ഓർക്കുവാനോ അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് തിരിച്ചു പറയുവാനോ അവരും സമയം കണ്ടെത്തട്ടെ, അതിനൊരു പ്രചോദനമാകട്ടെ ഈ ഒരു അനുഭവം എന്ന് ആശംസിക്കുകയാണ്. ജെയ്സനയുടെ സ്വപ്നമായ കുടുംബമായിട്ട് ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം സർവേശ്വരൻ
ഇത്രയും ആളുകളുടെ പ്രാർത്ഥനയുടെ പിൻബലത്തോടെ നടത്തിത്തരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത്രയും സമയം റേഡിയോ മാറ്റിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയതിൽ ജേസിനോട് ആകുമ്പോഴേ നന്ദി രേഖപ്പെടുത്തുന്നു. താങ്ക് യു. താങ്ക് യു വെരി മച്ച്. നിർവഹണം ഡി കെ വയനാട്. കരസ്പർശം, ആതുര ശുശ്രൂഷകരുടെ ജീവിതാനുഭവങ്ങൾ. കരസ്പർശം.